തങ്ങൾക്ക് ഹിതകരമല്ലാത്ത ഒരു മാധ്യമ ചർച്ചയ്ക്ക് നേതൃത്വം നൽകിയതിൻ്റെ പേരിൽ ഏഷ്യാനെറ്റ് ചീഫ് കോർഡിനേറ്റിംഗ് എഡിറ്റർ സിന്ധു സൂര്യകുമാറിനെ സംഘപരിവാർ വേട്ടയാടുകയാണ്. രാജ്യത്താകെ കേന്ദ്രഭരണത്തിൻ്റെ അഹന്തയിൽ സംഘപരിവാർ അഴിച്ചുവിടുന്ന അസഹിഷ്ണുതയുടെ കേരള പതിപ്പാണ് മാധ്യമപ്രവർത്തകർക്കെതിരായ ആക്രോശവും അസഭ്യവർഷവും ഭീഷണിയും. ഒരു ഭാഗത്ത് രാഷ്ട്രീയ എതിരാളികളെ കായികമായി ആക്രമിക്കുന്നു, അധികാരം ഉപയോഗിച്ച് തുറങ്കലിലടയ്ക്കുന്നു. ഇതിനൊക്കെ കൂട്ടുനിൽക്കുകയാണ് സംസ്ഥാനം ഭരിക്കുന്ന UDF. സിന്ധു സൂര്യകുമാർ നൽകിയ പരാതി അന്വേഷിച്ച് കുറ്റക്കാരെ കണ്ടെത്തി നടപടി സ്വീകരിക്കണം. അതിനുള്ള ആർജവമെങ്കിലും ഗവൺമെൻറ് കാണിക്കണം. മാധ്യമപ്രവർത്തകരെയും സ്ഥാപനങ്ങളെയും മുൾമുനയിൽ നിർത്തി രാഷ്ട്രീയ എതിരാളികളെ ആക്രമിച്ചൊതുക്കി കേരളത്തിൽ സ്വാധീനം നേടാമെന്ന അതിമോഹം സംഘപരിവാർ കെട്ടിവെക്കുന്നതാണ് നല്ലത്. ഇത് നിലവിലെ ഭരണകക്ഷി കേരളത്തിലെ ചില മാധ്യമങ്ങൾക്ക് നേരെ നടത്തുന്ന തോന്യാസത്തിനെതിരായ മുഖ്യമന്ത്രിയുടെ പ്രതികരണമാണോ എന്ന് നിങ്ങൾ വിചാരിച്ച് ഞെട്ടേണ്ട. അല്ല, അങ്ങനെയൊന്നും മുഖ്യമന്ത്രി ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇത് വളരെ പണ്ട് ഒരു 7 വർഷം മുമ്പ് പറഞ്ഞതാണ്. ചാനൽ ചർച്ചയിൽ ദുർഗാദേവിയെക്കുറിച്ച് മോശമായി സംസാരിച്ചു എന്ന് ആരോപിച്ച് 7 വർഷങ്ങൾക്ക് മുൻപ് സിന്ധു സൂര്യകുമാറിനെതിരെ വധഭീഷണി വന്നിരുന്നു. മാധ്യമ സ്വാതന്ത്ര്യത്തിന് വിലങ്ങ് വയ്ക്കാനുള്ള സംഘപരിവാർ നീക്കമാണെന്നാണ് അന്നത്തെ CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി പറഞ്ഞത്. ഇന്ന് മറുനാടൻ ശ്രീനിജനെതിരെ ചെയ്ത വീഡിയോയുടെ ഉറവിടം കണ്ടെത്താൻ എന്ന പേരിൽ സ്ഥാപനത്തിലെ കമ്പ്യൂട്ടറുകളും ജീവനക്കാരുടെ മൊബൈൽ ഉൾപ്പെടെയുള്ളവ കസ്റ്റഡിയിലെടുത്ത് ഓഫീസ് പൂട്ടിച്ചത് പിണറായിയുടെ പോലീസാണ്. സിന്ധു സൂര്യകുമാറിൻ്റെ വിഷയം നടന്നയന്ന് അന്നത്തെ പ്രതിപക്ഷത്തുണ്ടായിരുന്ന പിണറായി സംസ്ഥാനത്തെ മാധ്യമപ്രവർത്തകർക്ക് വേണ്ടിയിട്ട ഫേസ്ബുക്ക് പോസ്റ്റാണിത്. വളരെ വ്യക്തമാണ് അദ്ദേഹം പറഞ്ഞത്. തങ്ങൾക്ക് ഹിതകരമല്ലാത്ത ഒരു മാധ്യമ ചർച്ച ചെയ്താലുടൻ അത്തരം ആളുകൾക്കെതിരെ കൊലക്കത്തിയുമായി ഇറങ്ങുന്നത് അനുവദിക്കരുത് എന്ന് തന്നെയാണ്. എന്നാൽ PV അൻവറും അദ്ദേഹം നേതൃത്വം നൽകുന്ന മാധ്യമ മിഷനുമൊന്നും മുഖ്യമന്ത്രി ഇതുവരെ കണ്ടമട്ടില്ല. കണ്ടാലും മിണ്ടാനും പോകുന്നില്ല. നമസ്കാരം, ഞാൻ മനുജ മൈത്രി. ഇന്ന് മറുനാടൻ മലയാളിയെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. മറുനാടൻ നടത്തുന്ന മാധ്യമ പ്രവർത്തനമാണ് 1-2-3 നമ്പർ ഇട്ട് നിലവിലെ PV അൻവർ നടത്തുന്ന മാധ്യമ മിഷന് കാരണമെന്നും എതിർപ്പുണ്ടാക്കിയതെന്നും ഇടതുപക്ഷ അനുഭാവികളുടെ ന്യായീകരണം നമ്മൾ കാണുന്നുണ്ട്. വാദപ്രതിവാദങ്ങൾക്കിടയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്തുകൊണ്ട് മറുനാടൻ നിലനിൽക്കണമെന്നതാണ്. വളരെ ചുരുക്കി മറുനാടൻ എന്തുകൊണ്ട് നിലനിൽക്കണമെന്ന് പരിശോധിക്കാം. ഇവിടുത്തെ വസ്ത്ര വ്യാപാരശാലകളിൽ സ്ത്രീ തൊഴിലാളികൾക്ക് 1 മിനിറ്റ് പോലും ഇരിക്കാൻ അനുവാദമില്ല എന്ന അനീതി തുറന്നു കാണിച്ചത് മറുനാടനായിരുന്നു. യഥാർത്ഥത്തിൽ മറുനാടൻ നടത്തിയ പോരാട്ടം മൂലമാണ് ഇന്ന് കുറച്ചെങ്കിലും അവർക്ക് ആശ്വാസം ലഭിക്കുന്നത്. ഒരു വസ്ത്ര വ്യാപാരശാലയിൽ ഒരു തൊഴിലാളിയെ അടിച്ചുകൊന്നത് ഇവിടുത്തെ മുഖ്യധാരാ ചാനലുകൾ എല്ലാം കണ്ണടച്ചപ്പോഴും അത് വെളിച്ചത്ത് കൊണ്ടുവന്നത് മറുനാടൻ മലയാളി മാത്രമായിരുന്നു. വിമാനത്താവളത്തിൽ സ്വർണം പിടിച്ചുവെന്ന് മാത്രം വന്നിരുന്ന തലക്കെട്ടുകളിൽ നിന്നും അത് ഏത് ജ്വല്ലറിയിലേക്ക് കൊണ്ടുവന്നത് എന്ന് ആദ്യമായും അവസാനമായും ഞാൻ കണ്ടിട്ടുള്ളത് മറുനാടൻ മലയാളി എന്ന ചാനലിലാണ്. കേരളത്തിലെ ഒരു വലിയ സമ്പന്നൻ സെക്യൂരിറ്റി ജീവനക്കാരനെ കാറിടിച്ചു കൊന്നത് മറുനാടൻ മലയാളി വാർത്തയാക്കിയിട്ട് 2 ദിവസം കഴിഞ്ഞപ്പോൾ മാത്രമാണ് മറ്റു ചാനലുകൾ അത് വാർത്തയാക്കിയത്. സ്വകാര്യ സ്കൂളുകളിലെ അധ്യാപകർക്ക് മിനിമം വേതനം നിർബന്ധമാക്കിയിട്ടും മാനേജ്മെൻറ്റ് വളഞ്ഞ വഴിയിലൂടെ കൊടുക്കുന്ന ശമ്പളം തിരികെ വാങ്ങുന്ന വാർത്ത മറുനാടൻ മലയാളിയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. വിശ്വാസത്തിൻ്റെ പേരിൽ കൃപാസനമെന്ന സ്ഥാപനം നടത്തുന്ന തട്ടിപ്പിനെക്കുറിച്ച് ആകെ സംസാരിച്ചത് മറുനാടൻ മാത്രമായിരുന്നു. ഇന്ത്യയിലും ദുബായിലും സ്വർണ്ണ വ്യാപാര ശൃംഖല ഉള്ള ഒരു ജ്വല്ലറി സ്ഥാപനത്തിൽ നിന്നും കോടിക്കണക്കിന് ഹവാല പണം പിടിച്ചു എന്നതും പന്നിറച്ചി വിളമ്പി എന്ന് പറഞ്ഞൊരു അധ്യാപകനെ തല്ലിയതും മറുനാടനാണ് റിപ്പോർട്ട് ചെയ്തത്. മറുനാടൻ ഇത്തരം വാർത്തകളെല്ലാം കൊടുക്കുന്നതിൽ ഒരു മടിയും കാണിച്ചില്ല. വെറും 4000 ഉം 5000 ഉം രൂപ മാത്രം ശമ്പളം കൊടുത്തിരുന്ന സ്വകാര്യ ആശുപത്രികളിലെ നേഴ്സുമാരുടെ സമരവുമായി ബന്ധപ്പെട്ടാണ് പിന്നീട് മറുനാടൻ ചാനൽ ശ്രദ്ധ പിടിച്ചുപറ്റുന്നത്. അതിശക്തമായി ആ സമരത്തിന് വേണ്ട പിന്തുണ നൽകുകയും ഒരു പരിധിവരെ ആ സമരം വിജയിക്കുന്നതിന് കാരണമാകുകയും ചെയ്യുന്നതിൽ മറുനാടൻ എന്ന മാധ്യമത്തിൻ്റെ സ്വാധീനം തിരിച്ചെറുതല്ല. ഏത് മീറ്ററിൽ ഈ കാര്യങ്ങളൊക്കെ പരിശോധിച്ചാലും മേൽപ്പറഞ്ഞ കാര്യങ്ങളിൽ മറുനാടൻ്റെ ഭാഗത്ത് നിൽക്കാനേ ധാർമ്മികതയുള്ള ആർക്കും സാധിക്കുകയുള്ളൂ. മറുനാടനെതിരെ നിലനിൽക്കുന്ന മറ്റൊരു പ്രധാന എതിർപ്പ് അയാൾ ഇസ്ലാമോഫോബിയ പരത്തുന്നു എന്നതാണ്. ഇതിനായി മറുനാടൻ വാർത്തകളുടെ കുറെ തമ്മനെയിൽസൊക്കെ കറങ്ങി നടപ്പുണ്ട്. വളരെ നിസ്സാരമായൊരു കാര്യം ചോദിക്കാം. സംഘപരിവാരം നടത്തുന്ന UPയിലെയും ഗുജറാത്തിലെയും ആൾക്കൂട്ട ആക്രമണം വാർത്തയാകുമ്പോൾ അത് ഹിന്ദുമതത്തിനെതിരായ പ്രൊപ്പഗാൻഡിയാണെന്ന് ഇവിടെ വാദിക്കുന്നില്ല. എന്നാൽ ഇസ്ലാമിലെ ഫണ്ടമെൻ്റലിസ്റ്റുകൾക്കെതിരെ വാർത്തകൾ വരുമ്പോൾ അത് മാത്രം എങ്ങനെ മുസ്ലിങ്ങൾക്കെതിരെയുള്ള വാർത്തയാകും? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത്തരം ഫണ്ടമെൻ്റലിസ്റ്റുകൾക്കെതിരെ മറുനാടൻ നിരവധി വാർത്തകൾ നൽകിയിട്ടുണ്ട്. മറുനാടൻ നൽകുന്ന ഇത്തരം വാർത്തകൾ മുസ്ലിങ്ങൾക്കെതിരെയുള്ള വാർത്തകളാക്കി ചിത്രീകരിക്കുന്നത് അല്ലെങ്കിൽ അവരെ മുൻനിർത്തി കളിക്കുന്നത് ഇസ്ലാമിലെ ഫണ്ടമെൻ്റലിസ്റ്റുകൾ തന്നെയാണ്. ഇരാറ്റിപ്പേട്ടയിലെ ഇസ്ലാമിലെ ഫണ്ടമെൻ്റലിസ്റ്റുകളുടെ വാർത്തയെക്കുറിച്ച് അല്ലെങ്കിൽ അവരുടെ വാഴ്ചയെക്കുറിച്ച് മറുനാടൻ വാർത്തകൾ ചെയ്യാൻ ആരംഭിച്ചു. പാലാ ബിഷപ്പ് ഹൗസിലേക്ക് വലിയ മാർച്ച് സംഘടിപ്പിച്ചതും തങ്ങൾക്കെതിരെ സംസാരിക്കുന്നവർ അവലും മലരും കുന്തിരിക്കവും മേടിച്ചു വയ്ക്കണമെന്ന് പറയുന്നവരെയാണ് ഷാജൻ സ്കറി എതിർത്തത്. ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഷാജനെതിരെ തിരിയുന്നവർ യഥാർത്ഥത്തിൽ അടച്ചുപൂട്ടാൻ ശ്രമിക്കുന്നത് കേരളത്തിലെ ഇസ്ലാമിലെ ഫണ്ടമെൻ്റലിസ്റ്റുകളെ വിമർശിക്കുന്ന ഒരു ചാനലിനെയാണ്.
മറുനാടൻ മലയാളി ഉൾപ്പെടെയുള്ള നിരവധി മാധ്യമങ്ങൾക്കെതിരെ ഇപ്പോൾ നടക്കുന്നത് സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള മാധ്യമവേട്ടയാണെന്ന കാര്യത്തിൽ സംശയമില്ല. സംഘപരിവാരത്തിനെതിരെ ഡോക്യുമെൻ്ററി പ്രസിദ്ധീകരിച്ചതിൻ്റെ പേരിൽ BBC ഓഫീസിൽ ആദായ നികുതി വകുപ്പ് റെയ്ഡ് ചെയ്യുമ്പോൾ പുലർത്തുന്ന അതേ ധാർമ്മികത ഈ വിഷയത്തിൽ നമുക്ക് പുലർത്താനാവണം. അല്ലാതെ ഞങ്ങളുടെ പാർട്ടിക്കെതിരെ പറയുന്നവരെയെല്ലാം എന്തും ചെയ്യാമെന്നുള്ള നിലപാടാണ് നിങ്ങൾ പുലർത്തുന്നതെങ്കിൽ നിങ്ങളുടെ മാധ്യമ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിലവിളി യഥാർത്ഥത്തിൽ ഇരട്ടതാപ്പിൻ്റെ നിലവിളിയായി മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. മറുനാടൻ മലയാളി റിപ്പോർട്ട് ചെയ്ത പല വാർത്തകളിലും നുണകളുണ്ട്, അർത്ഥസത്യങ്ങളുണ്ട്, അശാസ്ത്രീയതയുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാം തികഞ്ഞ ഒരു മാധ്യമമായി കണ്ട് മറുനാടൻ മലയാളിക്ക് 10-ൽ 10 മാർക്ക് കൊടുക്കുന്നൊന്നുമില്ല. എന്നാൽ മേൽ പറഞ്ഞ സാമൂഹിക വിഷയങ്ങളിൽ സാജനൊപ്പമാണ് നമ്മൾ നിൽക്കേണ്ടത്. തങ്ങൾക്കിഷ്ടമില്ലാത്തവരെ എതിർക്കുന്നവരെ ക്യാൻസൽ ചെയ്യുന്നത് നീതിയല്ല. മറുനാടൻ മലയാളിക്കും അതിൻ്റെ ഉടമ ഷാജൻ സ്കറിയയ്ക്കുമെതിരെ തെളിവുകളുണ്ടെങ്കിൽ അത് നിരത്തി സംസാരിക്കുക. അയാൾ സംസാരിക്കുന്നൊക്കെ ഒഫൻസീവ് ആണെങ്കിൽ അതിൽ അന്വേഷണം നടത്തുകയും കുറ്റക്കാരനാണെങ്കിൽ ശിക്ഷിക്കുകയും വേണം. അതിലൊരു സംശയവുമില്ല. ഒരു വീഡിയോയുടെ ഉറവിടം കണ്ടെത്താൻ ജീവനക്കാരുടെ വീട്ടിലും കയറി അവരുടെ ഫോണും പിടിച്ചെടുത്തതൊക്കെ എന്തിനാണെന്ന് മനസ്സിലാവും. എൻ്റെ പിന്നിലുള്ള പൊളിറ്റിക്സ് വളരെ കൃത്യമാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യമെന്ന് പറയുന്നവരാണ് വിനുവി ജോണിനെ വിലക്കിയതും ശ്രീത്ത് പണിക്കരുള്ള ചർച്ചയിൽ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞതും. നമ്മൾ പറയുന്നത് നിങ്ങൾ ചെയ്താൽ മതി എന്നതല്ല ആവിഷ്കാര സ്വാതന്ത്ര്യം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും പറയും പറഞ്ഞുകൊണ്ടിരിക്കും എന്നതാണെന്ന് ഇവരോടൊക്കെ ആരെങ്കിലുമൊക്കെ ഒന്ന് ഇടയ്ക്കെങ്കിലും പറഞ്ഞു കൊടുക്കണം.